Assalamu Alaikum wa rahmatullahi wa barakatuh. Alhamdulillahi rabbil alameen. Wa l'aqibatu lil muttaqeen. Wa salatu wa salamu ala sayyidil anbiya'i wal mursaleen. Wa ala alihi wa ashabihi ajma'in. Amma ba'd. Rabbi yassir wa la tu'assir wa tammim bil khair wa bika nasta'in ya fattah. Kochu makkal, nammalde onnam class kochu makkal, ustadine kooda ningalum idwa challenam katto para. Rabbi zidni ilma, Rabbi zidni ilma, Rabbi zidni ilma. Ameen. Alhamdulillah, Hifzul Qur'an class aanu Suratul Kafirun. Suratul Kafirun revision aaramathu surat aanu anji suratukal revision aayittu nammal padichu kaiyinu alle. Innu aaramathu surat aanu Suratul Kafirun. Satya Nishadigal, Manslaile Satyam, Allahu Yeganana, Allahunde Andi Pravajagar, Muhammad Sallallahu Alaihi Wasallam Yenna Nishadichavarana, Idan Dartam, Kafirun, Manslaile Kafirun Varanjal, Nishadichavar Satya Nishadigal Allah Subhanahu Ta'ala Kafirin Gale. Allahu, Allah ne answeri kya tavare? Allah ne nishaydiche varod. Nabi tangalo kondu parai piku gayana. Manslele. Nabi tangal sallallahu alaihi wasallam Makkayil jivikine samayte. Gotra kar, Nabi tangalle kudumba kar, ellam vigrahangale aradikyo mairano. Alle. Swandam kochapaya Abu Jahil. Abu Lahab, Manslaya, Pine Abu Talib, Ingene, or Bad Nabitangalde, Kodumakar, Adatulla Kodumakar, Tane, Polum, Vigrahangale, Allahne, Nishadicha or Iron, Vigrahangale, Aradiku Iron, Pangane, Allah Subhanahu Ta'ala, Nabila. Nabi tanggalu kondo parai piku gaya na. Nana inshaAllah artam parai empol ninggalu manusiaom. Nana adiam aite one orang dua prasam suratul kafirun de. Randa ayatukal inshaAllah nani nene padipikam. Randa ayatukal kato. Orang mat ayatum, randa mat ayatum. Onum, randum. Pahilla kutikal suratici kelgana kato. Ustadini wadum, illana kekanam. A'udhu billahi minash shaitanir rajim. Bismillahir rahmanir rahim. Qul ya ayyuhal kafirun. La a'budu ma ta'budun. Minum odum. Bismillahirrahmanirrahim. Qul ya ayyuhal kafirun. La a'budu ma ta'budun. Sadaqallahul azim. Ini adutu ee randu ayatukal board na teludum ellavarum ശ്രദ്ധിക്കണം കേട്ടോ. ഖുൽ ഖുൽ യാ ഖുൽ യാ അയ്യുഹൽ أيها
Kafirun. Ayyuhal. كافرون مسلل قل يا أيها الكافرون أرد قل يا أيها الكافرون إن شاء الله إن ورايت ما أترم بدي بيجام كتا إن ورايت بدي بيجام كارنا ميدن ده അക്ഷരങ്ങളും എഴുതണം, മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നോക്ക്, ഖുൽ രണ്ട് അക്ഷരമാണ്, ഖാഫ് ലാം, കേട്ടോ? പിന്നെ യാ ഹംസ, യ ഹ അലിഫ്. മനസ്സിലായോ? അൽ കാഫിറൂൻ, അലിഫ് ലാം കാഫ് ഫ റ വാവ് നൂൻ. മനസ്സിലായല്ലോ? ഖുൽ ഖാഫിന് ലം, ലാമിന് സുക്കൂൻ, അല്ലേ? ഖാഫ് ലാം ലം ഖുൽ, ഖാഫ് ലാം ലം ഖുൽ. യാ, യായ്ക്ക് നീട്ട് ഫത്തഹ്, യാ നീട്ട് ഫത്തഹ്. യാ ഹംസായിന് ഹംസായ്ക്ക് ഫത്തഹ്. മനസ്സിലായോ? യാ ആ, യായ്ക്ക് സുക്കൂൻ, ഹംസ യാ ഫത്തഹ്. ഐ യാ ഐ, രണ്ടാമത്തെ യാന് ലം. യാ അയ്യു, യാ അയ്യു, ഹായിന് ഫത്തഹ്. ഹ അലി ഫത്തഹ് ഹ. മനസ്സിലായില്ലേ? ഹ അലി ഫത്തഹ് ഹ. അലിഫിന് മുമ്പ് ഫത്തഹ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? പറ. അലിഫിന് മുമ്പ് ഫത്തഹ് ഉണ്ടെങ്കിൽ എങ്ങനെ ഉച്ചരിക്കും? ആരെങ്കിൽ പറയാന്, നമ്മുടെ മക്കൾ ആരെങ്കിൽ പറ, ഹ എന്ന് നീട്ടി ഉച്ചരിക്കണം. ഹ അലി ഫത്തഹ് ഹ. ഖുൽ യാ അയ്യുഹ. മനസ്സിലായില്ലേ? അടുത്ത് ലാമിന് സുക്കൂൻ. ഹ ലാം ഫത്തഹ് ഹൽ. ഖുൽ യാ അയ്യുഹൽ. കാഫിന് നീട്ട് ഫത്തഹ്, അല്ലേ? നീട്ട് ഫത്തഹ് പഠിച്ചിട്ടുണ്ട്, അല്ലേ? നീട്ട് ഫത്തഹ്, നീട്ട് ഫത്തഹ് അറിയാം. നീട്ട് ഫത്തഹ്, നീട്ട് കിസർ, നീട്ട് ലം, ഇതാണ് ഹർക്കത്തുകൾ. നീട്ട് ഫത്തഹ്, നീട്ട് കിസർ, നീട്ട് ലം, നീട്ട് ഫത്തഹ്, നീട്ട് കിസർ, നീട്ട് ലം. അപ്പോൾ ഇവിടെ കാഫിന് നീട്ട് ഫത്തഹന് നീട്ട് ഉച്ചരിക്കണം. ക ഫായ്ക്ക് കിസർ, കാഫി. റായ്ക്ക് ലം, കാഫിറു. അടുത്ത് വാവിന് സുക്കൂൻ. സുക്കൂനുള്ള അക്ഷരം മുമ്പുള്ള അക്ഷരത്തുമായ ചേർത്ത് ഉച്ചരിക്കണം. എങ്ങനെ? റാ വാവ് ലം റൂ. ഇവിടെ പറഞ്ഞല്ലേ, അലിഫിന് മുമ്പ് ഫത്തഹ് ഉണ്ടെങ്കിൽ നീട്ടി ഉച്ചരിക്കണം. അതേപോലെ വാവിന് മുമ്പ് ലം ഉണ്ടെങ്കിലും നീട്ടി ഉച്ചരിക്കണം. എങ്ങനെ ഉച്ചരിക്കും? റാ വാവ് ലം റൂ. പറ. റൂ റൂ. റാ വാവ് ലം റൂ. കാഫിറു. നൂന് ഫത്തഹ്, നൂൻ ഫത്തഹ് ന. കാഫിറൂന. മനസ്സിലായോ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. മനസ്സിലായേ? പറ. ഉസ്താദിനെ കൂടെ പറ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൻ്റെ നിയാമം ശ്രദ്ധിക്കേ. ഖുൽ യാ, യാ ഇവിടെ മദ്ദുണ്ട്, മദ്ദുൽ മുൻഫസിൽ, മദ്ദുൽ മുൻഫസിലാണ്. ഇവിടെ അലിഫിന് മുമ്പ് ഫത്തഹ് ഉണ്ടെങ്കിൽ അലിഫ് നീറ്റ് ഉച്ചരിക്കണം. മദ്ദിൻ്റെ അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്, പാഠം നാല്. അലിഫ് യാ വാവ്, എന്താ അലിഫ് യാ വാവ്? മദ്ദിൻ്റെ അക്ഷരങ്ങൾ അലിഫ്
യാ വാവു മൂന്ന് അക്ഷരമാണ് അലിഫ് യാ വാവു മദ്ദിന അക്ഷരങ്ങൾ മൂന്ന് അലിഫ് അലിഫിന് മുമ്പ് ഫത്തഹ് യായിന് മുമ്പ് കിസർ വാവിന് മുമ്പ് ലം മനസ്സിലായില്ലേ അലിഫിന് മുമ്പ് ഫത്തഹ് ഉണ്ടെങ്കിൽ അലിഫ് നീട്ടി ഉച്ചരിക്കണം യായിന് മുമ്പ് കിസർ ഉണ്ടെങ്കിൽ യാ നീട്ടി ഉച്ചരിക്കണം വാവിന് മുമ്പ് ലം ഉണ്ടെങ്കിലും വാവ് നീട്ടി ഉച്ചരിക്കും ഇത് മദ്ദിൻ്റെ അക്ഷരങ്ങളാണ് അപ്പോൾ ഇവിടെ അലിഫിന് മുമ്പ് ഫത്തഹ് ഹാ എന്നെ നീട്ടി ഉച്ചരിക്കും അതേപോലെ വാവിന് മുമ്പ് ലം നീട്ടി ഉച്ചരിക്കണം ഇതും മദ്ദിൻ്റെ അക്ഷരങ്ങളാണ് മനസ്സിലായില്ലേ ഖുൽ യാ ഇവിടെ മദ്ദാണ് മദ്ദുൽ മുൻഫസിൽ യാ അയ്യുഹൽ കാഫിറൂൻ മനസ്സിലായോ ഇതിൻ്റെ ഉച്ചാരണം നിയമം കൂടി മനസ്സിലായി അടുത്ത് അർത്ഥം ശ്രദ്ധിക്കാം നേരത്തെ നമ്മൾ പഠിച്ചില്ലേ സൂറത്തുൽ ഫലഖ് സൂറത്തുൻ നാസ് സൂറത്തുൽ ഇഖ്ലാസ് എന്നിങ്ങനെ ഖുൽ ഔദു ബിറബ്ബിൽ നാസ് സൂറത്തുൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു വഹദ് അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ ഖുൽ അതിൻ്റെ തുടക്കം ഖുൽ ഖുൽ പറയുക യാ അയ്യോ യാ അയ്യോ അല്ലയോ മനസ്സിലായില്ലേ യാ അയ്യു പറഞ്ഞാൽ അയ്യ അല്ലയോ അയ്യുഹൽ കാഫിറൂൻ കാഫിറൂൻ സത്യ നിഷേധികൾ പറയുക അല്ലയോ സത്യ നിഷേധികൾ മനസ്സിലായില്ലേ കാഫിറീങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് പറയുക അല്ലയോ സത്യ നിഷേധികളെ മനസ്സിലായേ സത്യ നിഷേധികളെ കാഫിറൂൻ പറഞ്ഞാൽ സത്യ നിഷേധികൾ അൽഹംദുലില്ലാ ഇന്നത്തെ ക്ലാസ്സിൻ്റെ സൂറത്തുൽ കാഫിറൂൻ ഒറായത്ത് അതിൻ്റെ അർത്ഥമും നിയമം കൂടി പഠിപ്പിച്ചു നമുക്ക് എല്ലാ കുട്ടികൾക്കും മനസ്സിലായില്ലേ അൽഹംദുലില്ലാ അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ റിവിഷൻ കൂടി ഓതിട്ട് ക്ലാസ് അവസാനിക്കാം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فسبح بحمد ربك واستغفر فسبح بحمد ربك واستغفر إنه كان توابا صدق الله العظيم الله سبحانه وتعالى നമ്മളുടെ ഖുർആൻ ക്ലാസ് സ്വീകരിക്കട്ടെ ആമീൻ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു